ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ പറമ്പിലും മുറ്റത്തൊക്കെ കണ്ടുവരുന്ന ഒരു പ്രയോജനവുമില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന തൊട്ടാവാടിയുടെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുവാനാണ്. ഈ തൊട്ടാവാടിയുടെ ഇല, പൂവ്, തണ്ട് എല്ലാം ഔഷധ ഗുണമുള്ളതാണ്. പലതരം തൊട്ടാവാടികളുണ്ട്. ആനത്തൊട്ടാവാടി, നീർത്തൊട്ടാവാടി, ചെറുതൊട്ടാവാടി എന്നിങ്ങനെയാണിവ. ഇപ്പോൾ ഈ പറഞ്ഞ തൊട്ടാവാടികൾ ഒന്നും കാണാൻ പോലുമില്ല. ഇപ്പോൾ സാധാരണയായി ഈ തൊട്ടാവാടിയാണ് എല്ലായിടത്തും കാണുന്നത്. പ്രമേഹമുള്ളവർക്ക് തൊട്ടാവാടിയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ വെള്ളം ഒരാഴ്ചയിൽ ഒരു ദിവസം എന്ന രീതിയിൽ കഴിക്കുന്നത് പ്രമേഹം കുറയ്ക്കാൻ വളരെ നല്ലതാണ്. ഉണങ്ങാത്ത മുറിവുകളുള്ള ഭാഗത്ത് ഇതിൻ്റെ നീര് പുരട്ടുന്നതും വളരെ ഫലപ്രദമാണ്. നമ്മുടെ വീടുകളിൽ ആർക്കെങ്കിലും ഉറക്കമില്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയെടുത്ത് വെള്ളത്തിൽ തിളപ്പിച്ചു കുടിച്ചാൽ ഉറക്കമില്ലായ്മ മാറിക്കിട്ടുന്നതാണ്. കൂടാതെ പല്ലുവേദനയുള്ളവർക്ക് ഇതിൻ്റെ നീര് കവിളിൽ കൊള്ളുന്നത് വേദനയ്ക്ക് ശമനം നൽകുന്നു. മൈഗ്രെയിൻ തലവേദനയ്ക്കും ഇതിൻ്റെ ഇല അരച്ച് നെറ്റിയിൽ പുരട്ടാവുന്നതാണ്. അപ്പോൾ വീടുകളിൽ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ ഒക്കെയുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കണം. ഇന്നത്തെ വീഡിയോയും വിവരണങ്ങളും നിങ്ങൾക്കിഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എല്ലാവർക്കും ബൈ ബൈ.